ഈ ചക്കര നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ? കണ്ടപ്പം ഒരു കൗതുകത്തിന് വാങ്ങിയതാണ്. ഇതിൽ കുരുമുളക്, ചുക്ക്, ജീരകം ഇവയൊക്കെ ചേർന്നതാണ്. ഇത് ചേർത്ത് നമുക്കൊരു പനിക്കാപ്പി ഉണ്ടാക്കിയാലോ? ഇത് ആടലോടകമാണ്. പനി, ചുമ, കഫക്കെട്ട് ഇതിനൊക്കെ അത്യുത്തമമായ ഒരു ഔഷധമാണ് ആടലോടകം. ഇതിൽ നിന്ന് നമുക്ക് കാപ്പിക്ക് ആവശ്യമായ ഇല 2 നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പനിക്കൂർക്കയുടെ ഇല കൂടെ എടുക്കാം. ഇതിൻ്റെ ഗുണം പിന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ജലദോഷവും പനിയും ഉള്ളപ്പോൾ ആവി പിടിക്കാനും പനിക്കാപ്പി ഉണ്ടാക്കാനും ചെറിയ കുട്ടികളെ കുളിപ്പിക്കാൻ വെള്ളത്തിൽ ഞെരടി ഉപയോഗിക്കാനുമൊക്കെ ഇത് അത്യുത്തമമാണ്. ഇനി നമ്മൾ എടുക്കുന്നത് തുളസിയിലയാണ്. തുളസിയില ഇല്ലാതെ എന്ത് പനിക്കാപ്പി അല്ലേ? ഈ ചെടികളൊക്കെ അത്യാവശ്യം എല്ലാ വീടുകളിലും നട്ടു വളർത്തേണ്ടതാണ്. ഇലകളൊക്കെ നമ്മൾ നന്നായിട്ട് കഴുകി ചെറിയ പീസാക്കി മുറിച്ച് ഒരു സോസ് പാനിലേക്ക് ഇടാം. ഈ ഇലകളൊക്കെ തന്നെ വെച്ച് നമുക്ക് ആവി പിടിക്കാനും നല്ലതാണ്. സാധാരണയായി ഉണ്ടാകുന്ന പനി, ജലദോഷം ഇവയ്ക്കൊക്കെ ഇതേപോലെ ആവി പിടിക്കുകയോ പനിക്കാപ്പി ഉണ്ടാക്കി കുടിക്കുകയോ ഒക്കെ ചെയ്താൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചക്കര കൂടി ചേർക്കാം. ഈ ചക്കര മിക്കവാറും എല്ലാ ഷോപ്പുകളിലും നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതിലേക്ക് നമുക്കൊരു 2 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. 1 ഗ്ലാസ് കാപ്പിക്ക് നമുക്ക് ഇതിൽ 1 പീസ് ചക്കര ഇട്ടാൽ മതിയാവും. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇലയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരുമ്പം നമുക്ക് കുറച്ച് കാപ്പിപ്പൊടി കൂടി ചേർക്കാം. കാപ്പി ഇഷ്ടമില്ലാത്തവർക്ക് ഈ വെള്ളം കാപ്പിപ്പൊടി ചേർക്കാതെയും ഉപയോഗിക്കാവുന്നതാണ്. ഇലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാപ്പിപ്പൊടി കൂടി ചേർക്കാം. ഈ മഴ സീസണിൽ മിക്കവർക്കും പനി ഉണ്ടാകാറുണ്ട്. ഇങ്ങനെയുള്ള പൊടിക്കൈകളൊക്കെ വെച്ച് അത്യാവശ്യം ഈ സീസണിൽ ഉണ്ടാകുന്ന പനികളൊക്കെ നമുക്ക് മാറിക്കിട്ടും. നമ്മുടെ കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചുക്കും കുരുമുളകും ജീരകവും ഒക്കെ ചേർത്ത് നമ്മൾ വെക്കുന്ന കാപ്പിയുടെ അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കുറച്ച് ചൂടൊന്ന് കുറഞ്ഞു കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ വീഡിയോ കാണുന്നതിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.